السلام عليكم. وعليكم السلام. بسم الله الرحمن الرحيم. കഴിഞ്ഞ ഹദീസ് പഠന സീരീസിൽ കിതാബുൽ ഇൽമിൽ ബാബു ലഹാബ് മൂസ ഖളർ നബിയെ കാണാൻ വേണ്ടിയിട്ട് മൂസ അലൈഹിസ്സലാം പോയ ഇത് സംബന്ധിച്ച ബാബ് അദ്ദേഹത്തെ പഠിപ്പിക്കണം. അല്ലമാറുന്ന പഠിപ്പിച്ചു അൽ കിതാബ്, കിതാബ് അൽ കിതാബ് എന്ന് പറഞ്ഞാൽ അൽ ഖുർആനാണ് ഉദ്ദേശിക്കുന്നത്. അദ്ദേഹത്തിന് ഖുർആനിലുള്ള അറിവ് നൽകണമേ എന്നാണ്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ച പ്രാർത്ഥന ദുആ ചെയ്ത ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പിന്നെ അല്ലാഹു ഖുർആന്റെ അറിവ് നൽകട്ടെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചത്. حدثنا ابو معمر قال حدثنا ابو عبد الوارث قال حدثنا خالد عن كنوا عن ابن عباس قال ضمني رسول الله صلى الله عليه وسلم وقال اللهم علمه الكتاب لما نرى പിടിച്ചു ആലിംഗനം ചെയ്തു ഇട്ടി പിടിച്ചു ആലിംഗനം ചെയ്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നെ എംബ്രേസ് ചെയ്തു ലമ്മ നറൽ ആലിംഗനം ചെയ്തു ആലിംഗനം ചെയ്തു എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു ഇബിൻ അബ്ബാസ് എന്നവരെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആലിംഗനം ചെയ്തിട്ട് ഇബിൻ അബ്ബാസ് എന്നവർക്ക് വേണ്ടിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചുണ്ട്. അല്ലാഹുമ്മ പറയ് അല്ലാഹുമ്മ അല്ലിംഹുൽ കിതാബ്, അല്ലാഹുമ്മ അല്ലിംഹുൽ കിതാബ്, അല്ലാഹുവേ അദ്ദേഹത്തിന് നീ കിതാബ് പഠിപ്പിക്കണമേ. അതായത് കിതാബിന്റെ തഫ്സീർ, കിതാബ് ഖുർആന്റെ, ഖുർആൻ വ്യാഖ്യാതാക്കളിൽ മുഫസ്സിറുകളിൽ ഏറ്റവും പ്രമുഖനാണ് ഇബിൻ അബ്ബാസ് എന്നവർ. പിന്നീട് ഏറ്റവും പ്രമുഖരായിട്ട് അറിയപ്പെട്ട ആൾക്കാരിൽ സഹാബാക്കളിൽപ്പെട്ടവരാണ് അരെ ഇബിൻ അബ്ബാസ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇബിൻ അബ്ബാസ് എന്നവർക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ പ്രാർത്ഥിച്ചിട്ടുണ്ട്. അടുത്തത് ബാബു മതാ യസ്ഫിഹു സമാ സഗീർ, ഏത് പ്രായത്തിൽ ഇങ്ങനെ ഒരു കുട്ടിയെ ശ്രവിക്കാം എന്നുള്ളത് സംബന്ധിച്ചിട്ടുള്ള ഒരു ബാബാണ്. അതിലൊരു ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു തന്നെ നിവേദനം ചെയ്യുന്ന ഒരു ഹദീസാണ്. അൻ അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് ഖാല അഖ്ബൽതു റാകിബൻ അലാ ഹിമാരി അതാലിൻ വ അന യൗമഇദിൻ ഖദ് നാഹസതുൽ ഇഹ്തിലാമ വ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുസല്ലി ബിമിന ഇലാ ഗൈരി ജിദാർ ഫ മറർതു ബൈന യദൈ ബഅദി സ്വഫി ഫ അർസൽതുൽ അതാൻ തർതഉ ഫ ദഖൽതു ഫി സ്വഫി ഫലം യുൻകർ ദാലിക അലൈ. അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഒരു ഹദീസാണ്. ഖാല അദ്ദേഹം പറഞ്ഞു അഖ്ബൽതു റാകിബൻ ഞാൻ കഴുതപ്പുറത്ത് ഹിമാർ എന്ന് പറഞ്ഞാൽ കഴുത, ഹിമാർ നത്താൻ എന്ന് പറഞ്ഞാൽ പെൺകഴുത എന്നാണ് ഫീമെയിൽ എന്നാണ് ആസ്. അപ്പൊ ഒരു പെൺകഴുതപ്പുറത്ത് ഞാൻ യാത്ര ചെയ്തു അങ്ങനെ ഇഹ്തിലാമ ആ സമയത്ത് ഞാൻ ഇഹ്തിലാമ എത്തിയിട്ടുള്ളായിരുന്നു. ഇഹ്തിലാമ എന്ന് പറഞ്ഞാല് പുരുഷന്മാർക്ക് ആൺകുട്ടികൾക്ക് മനി പുറപ്പെടുക, അതായത് പിന്നെ പ്രായപൂർത്തിയുടെ ലക്ഷണം ആദ്യമായിട്ട് വരിക. അങ്ങനെ ജസ്റ്റ് എനിക്ക് പ്രായപൂർത്തി ബുലൂഴ് എത്തിയിട്ടുള്ളായിരുന്നു, ജസ്റ്റ് ഞാൻ പ്രായപൂർത്തി എത്തിയൊരു പയ്യൻ ആവുന്നുള്ളൂ ആയിട്ടേ ഉള്ളൂ. അപ്പോഴാണ് അന്നാണ് ഈ സംഭവം. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുസല്ലി ബി മിന മിനയിൽ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു സഹാബാക്കൾക്ക് ഇമാമായിട്ട് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇലാ ഗൈരി ജിദാർ, ഒരു ജിദാർ നമ്മൾ നേരത്തെ പഠിച്ചിട്ടുണ്ട്, ജിദാർ എന്ന് മറ മതിൽ മറ എന്ന് പറയാം, ഒരു മറയൊന്നും ഇല്ലാതെ നബി തുറസായ സ്ഥലത്ത് നിലയിൽ നിസ്കരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ മറത്ത് ബൈനയതെ ബൗസഫ് അപ്പൊ ചില സ്വഫിന്റെ ഇടയിൽ കൂടെ ഞാൻ കയറി നടന്നു, ചില ഒരു സ്വഫിന്റെ മുമ്പ് കൂടെ ആയിക്കോരാവോ അങ്ങനെ ചെന്നു. അപ്പൊ എന്ത് സംഭവിച്ചു, വാർസത്തിൽ അത്താറ് തരത്താൾ ഒരു പെൺ കഴുത പുറത്താണ് പോയത് അല്ലേ, ആ കഴുതയെ ഞാൻ വിട്ടേച്ചു, ആ തരത്താളും
തെർക്കാവുള്ളൂ. റാളി എന്ന് പറഞ്ഞാൽ എന്താണ്? റാളി റാണി മേക്ക മേക്ക് എന്നാണ് റാളി എന്ന് ഷെപ്പേർഡ് റാളി. ഈ പിന്നെ പെൺ കഴുതയെ ഞാൻ എന്ത് ചെയ്തു? മേക്കാൻ വിട്ടു. അത് ഭക്ഷണം കഴിക്കാൻ എന്ത് പുല്ലൊക്കെ മേഞ്ഞ് നടക്കണം. അങ്ങനെ അങ്ങ് വിട്ടേച്ചിട്ട് ഞാൻ എന്ത് ചെയ്തു? ഇതിന് ചേരാൻ വേണ്ടി പോയി. നിസ്കരിക്കാൻ അല്ല അവരവിടെ എന്ത് ചെയ്തു? അങ്ങനെ ഫദഖൽതു ഫിസ്സഫ്, എന്നിട്ട് ഞാൻ സഫിൽ പ്രവേശിച്ചു, വരിയിൽ പ്രവേശിച്ചു. ഫലം യങ്കർ ദാലിക അലി, ആരും എന്നെ തടഞ്ഞില്ല. ചെറിയ കുട്ടിയാണ്, ചെറിയ കുട്ടി എന്ന് പറഞ്ഞാൽ ചെറിയ കുട്ടി എന്നുള്ള പ്രായത്തിൽ വിട്ടും ചെയ്തിട്ടുണ്ട്. പക്ഷെ ജസ്റ്റ് പിന്നെ പ്രായപൂർത്തി എത്തിയിട്ടുള്ളൂ. അന്ന് സംഭവിച്ചൊരു കാര്യം ആര് റിപ്പോർട്ട് ചെയ്താണ്? ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്തു. അടുത്തത് അതേ ബാബിൽ തന്നെ അൽ മഹ്മൂദ് ബിൻ റബീഉ قال اكلت من النبي صلى الله عليه وسلم مجتا مجها في وجهي وانا ابن خمس سنين من ذلك. لا محمود بن عباس رضي الله عنه പറയാ ഞാൻ ഓർക്കുന്നു എനിക്ക് 5 വയസ്സ് പ്രായമുള്ളപ്പോൾ, 5 വയസ്സ് പ്രായം എന്ന് പറഞ്ഞാൽ ചെറിയ കുട്ടി ആയിരിക്കും അല്ലേ, 5 വയസ്സ് പ്രായമുള്ളപ്പോൾ എന്താണ് وانا ابن خمس سنين انا ابن خمس سنين ഞാൻ 5 വയസ്സ് പ്രായമായിരിക്കെ എന്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ ബക്കറ്റിൽ നിന്ന് നബിയാറുകളുടെ വായിൽ വെള്ളം എടുത്തിട്ട് എൻ്റെ മുഖത്തോട്ട് തെറിപ്പിച്ചു. എന്ത് വെള്ളം കോരുന്ന ബക്കറ്റില്ലേ തൊട്ടി, വെള്ളം കോരുന്ന ബക്കറ്റിൽ നബി വെള്ളം എടുത്തിട്ട് എന്ത് ചെയ്യൂ ഞാൻ തെറിപ്പിച്ചത്. അതായത് കുട്ടിയായിട്ട് കളിച്ചതായിരുന്നു, മനസ്സിലായില്ലേ? കുട്ടികളോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കളിക്കായിരുന്നു. അപ്പോൾ ആ ഒരു ഹദീസ് മനസ്സിലായില്ലേ? വെള്ളം എടുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മജ്ജത്തൻ മജ്ജഹാ ഫീ വജ്ഹി എൻ്റെ മുഖത്ത് തെറിപ്പിച്ചു. എന്ത് മിൻദൽ ബക്കറ്റിൽ നിന്ന് ബക്കറ്റിൽ നിന്ന് നബി വളർത്തിട്ട് ചെറിയ കുട്ടിയല്ലേ, ആ സംഭവം ഞാൻ ഇങ്ങനെ ഓർക്കുന്നു എന്ന് പറഞ്ഞതാണ്. ശരി പിന്നെ അടുത്ത ഹദീസ് അടുത്ത ബാബാണ്. അതായത് ബാബു الخروج في طلب العلم. طلب العلم يعني ماذا؟ طلب العلم فريضة على كل مسلم. طلب العلم يعني ماذا؟ طالب العلم يعني ماذا؟ طالب العلم يعني ماذا؟ طالب العلم يعني طالب العلم طالب العلم طلب العلم بدي عبدس عربي طالب العلم عربي اني اشيك طالب طلب خروج خرج يعني പ്രവേശിക്ക. ആ അതെ ഉറക്ക് പറ പറഞ്ഞ തെറ്റി കുഴപ്പമില്ല. ദഖല എന്റർ, എന്റർ പ്രവേശിച്ചു. ഖറജ പുറപ്പെട്ടു. ദുഹൂലും ഖുറൂജും, ദുഹൂൽ എന്ന് പറഞ്ഞാൽ എൻട്രി, ഖുറൂജ് എക്സിറ്റ്. ഖുറൂജ് ഖുറൂജ് അടിച്ച് പോരാണെന്ന് ഇത് ഗൾഫിന്ന് എക്സിറ്റ് അടിക്കണല്ല. എന്താ വിജ്ഞാന സമ്പാദനത്തിനായി പുറപ്പെടലിനോ, വിജ്ഞാന സമ്പാദനത്തിനായി പുറപ്പെടൽ, വിജ്ഞാനം തേടുന്നതിനായി പുറപ്പെടുന്നതിന്റെ ഫദൽ സംബന്ധിച്ച ബാബ. വറഹല ജാബിർ ഇബ്നു അബ്ദുല്ലാഹ് മസീറത്ത ശഹീരിൻ ഇലാ അബ്ദുല്ലാഹി ഇബ്നു ഉനൈസ് ഫീ ഹദീസിൻ വാഹിദ്. ഒരു ഹദീസ് കിട്ടാൻ വേണ്ടി, ഒരു ഹദീസ് കിട്ടാൻ വേണ്ടിയിട്ട് ജാബിർ ഇബ്നു അബ്ദുല്ലാഹ് എന്നിവർ ഒരു ഷഹിർ യാത്ര ചെയ്തു. ഒരു ഷഹിർ പറഞ്ഞത് ഒരു മാസം യാത്ര ചെയ്തു. ആരുടെ അബ്ദുല്ലാഹി ഇബ്നു ഉനൈസ് എന്നവരിൽ, അബ്ദുല്ലാഹി ഇബ്നു ഉനൈസ് എന്നവരിൽ നിന്ന് ഒരു ഹദീസ് കിട്ടാൻ വേണ്ടിയിട്ട് ജാബിർ ബിൻ അബ്ദുല്ല എന്നിവർ ഒരു മാസം യാത്ര ചെയ്തു. ഒരു മാസം യാത്ര ചെയ്യാന്ന് പറഞ്ഞാൽ അന്നൊക്കെ വളരെ പ്രയാസമുള്ള കാര്യമാണ്. ഇന്നത്തെ ഗതാഗത സൗകര്യങ്ങളൊന്നുമില്ല. പക്ഷെ ഈ അൽമ നേടുന്നതിന് വേണ്ടി അത്രക്കും ബുദ്ധിമുട്ട് സഹിച്ചു. അപ്പൊ അൽമ നേടുന്നതിന് വേണ്ടി പുറപ്പെടൽ, അതിന് യാത്ര തിരിക്കൽ, അതിനായുള്ള മാർഗങ്ങൾ അവലംബിക്കൽ, അത് വളരെ പുണ്യകരമായിട്ടുള്ള കാര്യമാണ്. അതിന്റെ ഫലായത്, അതിന്റെ ഫല് വളരെ പുണ്യം ഉള്ളതാണ്. ഇനി നമ്മൾ പറയുന്ന ഈ ഹദീസ്, ഈ ബാബിൽ പറയുന്ന ഹദീസ് മറ്റൊരു ബാബിൽ നേരത്തെ കഴിഞ്ഞു പോയ ഹദീസാണ്. ചെറിയ റാവിമാരിൽ ചെറിയ വ്യത്യാസമുണ്ട്. റാവിമാരിൽ ചെറിയ വ്യത്യാസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് പറയുന്നത് ഇബ്നു അബ്ബാസ് എന്നവർ തന്നെയാണ്. പിന്നെ ഇബ്നു അബ്ബാസിൽ നിന്ന് തന്നെ അയാൾ പറഞ്ഞു, അവരിൽ നിന്ന് തന്നെ അയാൾ പറഞ്ഞു, അവരിൽ നിന്ന് തന്നെ അയാൾ പറഞ്ഞു. അങ്ങനെ അവസാനം ബുഖാരി ഇമാമിൽ എത്താണ് അല്ലേ. ആ ചെയിനിൽ ചെറിയ വ്യത്യാസം. അപ്പം ബുഖാരി ഇമാം രണ്ട് വഴിക്ക് ഇത് കേട്ടിട്ടുണ്ട്. രണ്ട് വഴിക്ക് ബുഖാരി ഇമാമിന് ഈ ഹദീസ് ലഭിച്ചിട്ടുണ്ട്. അത് രണ്ട് ബാബിലായിട്ട് ഉൾപ്പെടുത്തുന്നു.
വേറെ ബാബിൽ ഉണ്ടോ എനിക്കറിയില്ല. അപ്പം ഈ ഇപ്പം നമ്മൾ ചർച്ച ചെയ്ത ഒരു ബാബിൽ കണ്ടു, പിന്നെ തൊട്ടടുത്ത ബാബിൽ അല്ലെങ്കിൽ തൊട്ട് അതിൻ്റെ അതിൻ്റെ ഏകദേശം അടുത്ത് ഒരു ബാബിലാണ് ഇപ്പം ഇനി അൽ ഖുറൂജ് ഫി ത്വലബിൽ ഇൽം എന്നുള്ള ബാബിലും അത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മറ്റേ ബാബിൻ്റെ പേരെന്തായിരുന്നു? ബാബു മാ ദുക്കിറ ഫി ദഹാബി മൂസ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫിൽ ബഹ്രി ലിൽ ഖളർ. ഖളർ അലൈഹിസ്സലാമിനെ തേടി മൂസ അലൈഹിസ്സലാം പോയത് സംബന്ധിച്ച് പറയുന്ന ബാബു എന്നായിരുന്നു പേര് അല്ലേ. അപ്പൊ അതിൽ പറഞ്ഞ വാക്കുകളും ഇതിൽ പറഞ്ഞ വാക്കുകളും തമ്മിൽ ആശയത്തിലൊരു പോലെയാണെങ്കിലും ചെറിയ ചെറിയ വ്യത്യാസം, വളരെ ചെറിയ വ്യത്യാസം, ആശയത്തിലൊരു വ്യത്യാസമല്ല, വാക്കുകളിൽ ചെറിയ വ്യത്യാസങ്ങൾ ഉണ്ട്. അപ്പൊ നിങ്ങളെ ആ ഹദീസ് തന്നെ എന്ന് പറഞ്ഞാൽ മതി, നേരത്തെ പറഞ്ഞ ബാബില്ലേ ആ ഹദീസ് തന്നെ, ബൈനമാ മൂസാഫി മലഇമ്മും ബനി ഇസ്രായീൽ എന്ന് പറഞ്ഞിട്ട് ഉള്ള ഹദീസ്. അത് അവിടെ മുതലല്ല തുടങ്ങുന്നത്. ആദ്യം എന്താണ്, ഞാൻ ഈ ബാബിലുള്ള ഭാഗം അതേപടി പറയാം. എന്താ നേരത്തെ നമ്മൾ പറഞ്ഞു കേട്ടത്, ഇബ്നു അബ്ബാസ് എന്നൊരു പറയാം, അന്നഹു തമാറാ ഹുവ വൽ ഹുറ് ബിൻ ഖൈസ് ഇബ്നു ഹിസ്ർ അൽ ഫസാരി ഫി സാഹിബ് മൂസ ഫമറ ബിഹിമ ഉബൈ ബിൻ കഅബ്. അതായത് ഹുറു ബിൻ ഖൈസും ഇബ്നു അബ്ബാസ് എന്നിവരും തമ്മിൽ ഈ മൂസ അലൈഹി സ്വലാമിന്റെ സ്വാഹിബ് ആരാണെന്ന വിഷയത്തിൽ തർക്കിച്ച് ഒരു അഭിപ്രായ വ്യത്യാസത്തിലായി. ആ സമയത്ത് ഉബൈ ഇബ്നു കഅബ് എന്നിവർ അതുവഴി പോയി അല്ലേ. അപ്പൊ ഫദഅഹു ഇബ്നു അബ്ബാസ് ഫഖാല ഇന്നി തമാറൈതു അന വസാഹിബി ഹാദാ ഫീ സ്വാഹിബ് മൂസ അല്ലദി സഅല സബീല ഇലാ ഖയ്യ. മൂസ അലൈഹി സ്വലാമിന്റെ സ്വാഹിബ്, മൂസ അലൈഹി സ്വലാം കാണാൻ ആവശ്യപ്പെട്ട, അള്ളാഹുവിനോട് കാണാൻ ആവശ്യപ്പെട്ട അവർ, അവരുടെ പേര് സംബന്ധിച്ച് ആരാണെന്ന് സംബന്ധിച്ച് ഞാനും എന്റെ സഖാവ് ഖുറൂബ് ഇബ്നു ഖൈസും തമ്മിൽ അഭിപ്രായ വ്യത്യാസത്തിലാണ്. അതുകൊണ്ട് ഹൽ സമയത്ത് റസൂൽ അള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യദ്കുറു ഷഅനഹു, ഉബൈ ഇബ്നു കഅബ് റളിയല്ലാഹുവിനെ ക്ഷണിച്ചിട്ട് അവർ ചോദിക്കാണ്, എന്ത് ഉബൈ അബ്ബാസ് എന്ന് ചോദിക്കുക, റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ കാര്യത്തെ കുറിച്ച് എന്തെങ്കിലും പറയുന്നത് താങ്കൾ കേട്ടിട്ടുണ്ടോ? ഫഖാല ഉബൈ ഇബ്നു കഅബ് ഉബൈ റളിയല്ലാഹുവിനെ, ഞാൻ സമയത്ത് റസൂൽ അള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യദ്കുറു ഷഅനഹു യഖൂൽ എന്ന് പറഞ്ഞിട്ടാണ് പറയുന്നത്. ബൈനമാ മൂസ ഫീ മലഈം ബിൻ ബനി ഇസ്രായീൽ ഫജ ജാഅഹു റജുലൻ. അപ്പൊ ഇതിൽ ഇത് ജാഅഹു റജുലൻ എന്നാണ് ആ വ്യത്യാസമുള്ളൂ. ആ പിന്നെ ഫഖാല ഇത് ജാഅഹു റജുലൻ ഫഖാല ഹൽ തഅലമു അഹദൻ അഹദൻ അഅലമ മിൻക. ഖാല മൂസ ലാ ഫവല്ലാഹു ഇലാ മൂസ ഫല മിൻ അബ്ദുനാ ഖലർ ഫർജിഅ സത്തൽഖാഹു ബാക്കി വകാല യത്തബിഉ അസറൽ ഹൂതി ഫിൽ ബഹർ ഫഖാല ലിമൂസ ഫതഹ അറായിത അറായിത ഇദ അബൈന ഇല സഖറതി ഫഇന്നി നസീതുൽ ഹൂത ഫമാ അൻസാനിഹു ഇതിലൊരു പറയുന്ന വാക്കുകൾ ചെറിയ വ്യത്യാസം. بينما موسى في ملئ من بني اسرائيل اذ جاءه رجل فقال اتعلم احدا اعلم منك؟ قال موسى لا. فاوحى الله عز وجل الى موسى بلى عبدنا خضر فسال السبيل الى رقيه فجعل الله له الحوت ايه وقيل له اذا فقدت الحوت فارجع فانك ستلقاه. فقال موسى صلى الله عليه وسلم يتبع اثر الحوت في البحر. فقال فتى موسى لموسى ارايت اذا بين الى الصخره فاني نسيت الحوت وما انساني الا الشيطان ان اذكره. قال موسى ذلك ما كنا نبغي فارتد على آثار ما قصص فوجد خضرا فكان من شأنها من شأنها ما قص الله في كتابه. أنا أفهم موسى عليه السلام
എന്ത് ചെയ്യായിരുന്നു? ഇസ്രായേൽ മക്കൾക്കിടയിൽ ഒരു പ്രഭാഷണം നടത്തിയിരിക്കായിരുന്നു. അപ്പൊ ഒരാൾ വന്നു ചോദിച്ചു, മൂസാ അലൈഹി സ്വലാമിനോട് ചോദിച്ചു, താങ്കളെക്കാൾ അഥവാ ഇതിനേക്കാൾ താങ്കളെക്കാൾ അറിവുള്ള ഒരാളുണ്ടോ? മൂസാ അലൈഹിസ്സലാം പറഞ്ഞു, ഇല്ല. അപ്പോൾ അല്ലാഹു മൂസാ അലൈഹിസ്സലാമിന് വഹി നൽകി, ഉണ്ട് ഉണ്ട്, താങ്കളുടെ താങ്കളെക്കാൾ അറിവുള്ള ആളുണ്ട്, നമ്മുടെ ദാസൻ ഹാദിർ. അപ്പോൾ മൂസാ അലൈഹിസ്സലാം പറഞ്ഞു, അങ്ങനെ ഹാദിറിനെ അദ്ദേഹത്തെ കാണാനുള്ള എന്താ വഴി? അല്ലാഹുവിനോട് ചോദിച്ചു. അപ്പോൾ അല്ലാഹു ഒരു മത്സ്യത്തെ അടയാളമായി പറഞ്ഞു കൊടുത്തു. അത് കുട്ടയിലാക്കി നടക്കുമ്പോൾ വഴി വെച്ച് കളഞ്ഞു പോകുമ്പോ തിരിഞ്ഞു നടക്കുമ്പോൾ ഹദറിനെ കണ്ടുമുട്ടാനാവുന്നു അല്ലാഹു പറഞ്ഞു. അങ്ങനെ എന്ത് ചെയ്തു? മത്സ്യത്തിന്റെ അടയാളവും നോക്കി, അടയാളം നോക്കിയിട്ട് മൂസാ അലൈഹിസ്സലാം കടലിനരികെ നടക്കുന്നു. നടക്കുമ്പോൾ മൂസാ അലൈഹിസ്സലാമിന്റെ വേലക്കാരൻ ബാലൻ മൂസാ അലൈഹിസ്സലാമിനോട് പറഞ്ഞു, അറായിത ഇദ ബൈന ഐല സഖറതി ഫൈനി നസീതിൽ നസീതിൽ ഹുതമ വമാ അൻസാനിഹു ലശൈത്വാന അൻ ദുക്റ ലശൈത്വാന അൻ ദുക്റ വത്തഖദ സബീ വത്തഖദ സബീലത്തു സബീലഹു സബീലഹു ഫിൽ ഹൂതി ഫിൽ ബഹ്രി അജബ താങ്കൾ കണ്ടുവോ? നാം ആ പാറക്കല്ലിൽ സന്ദർഭത്തിൽ ഞാൻ ആ മത്സ്യത്തെ മറന്നു പോകുന്നു. അത് എന്നെ മറപ്പിച്ചത് പിശാച് അല്ലാതെ മറ്റാരുമല്ല. അത് കടലിലൂടെ അപ്പൊ പിന്നെ പോയത് വളരെ അത്ഭുതകരമായിരിക്കുന്നു എന്ന് പറഞ്ഞു അല്ലേ. അങ്ങനെ ഈ മത്സ്യം വരുന്നത് നഷ്ടപ്പെട്ടു, നഷ്ടപ്പെട്ട പോയത് ഇവർക്ക് അറിയില്ലായിരുന്നു അല്ലേ. നഷ്ടപ്പെട്ട ഇങ്ങനെ നടന്നു പോകുമ്പോൾ മത്സ്യം നഷ്ടപ്പെടുന്ന പോയിന്റിൽ തിരിച്ചു നടക്കാനാണ് അള്ളാഹു പറഞ്ഞത് അല്ലേ. അപ്പൊ അങ്ങനെ തിരിച്ചു നടക്കുമ്പോൾ ഈ ദാസനെ കണ്ടുമുട്ടാം, അതായത് ഖദർ എന്നവരെ കണ്ടുമുട്ടാന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതാല പറഞ്ഞത്. അപ്പൊ പിന്നെ നഷ്ടപ്പെട്ട വിവരം അറിഞ്ഞില്ലല്ലോ. പിന്നെ ഓർമ്മ വന്നപ്പോ ഇത് പറഞ്ഞു, അരെ ഈ ഫത അതാണ് നമ്മള് ഉടനെ അവർ രണ്ടുപേരും അങ്ങനെ അവർ ഹദറിനെ കണ്ടുമുട്ടി രണ്ടുപേരും. എന്നിട്ട് ഈ ബാക്കി ഇതിന്റെ ബാക്കി ഉള്ള മറ്റു കാര്യങ്ങൾ, ഈ കാര്യങ്ങൾ വിശദമായിട്ട് ഖുർആനിൽ സൂറത്തുൽ കഹ്ഫിൽ 60 മുതൽ 82 വരെയുള്ള ആയത്തിൽ പറഞ്ഞിട്ടുണ്ട് അല്ലേ. ഈ ഭാഗം ഒന്ന് നോക്കിയോ, ഉണ്ടാവും കൃത്യമായിട്ട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അഊദു ബിസ്മിക ഖല്ല്. അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഇദ് ഖാല മൂസാ ലിഫതാഹു ലാ അബ്റഹു ഹത്താ അബ്ലുഅ മജ്മഅൽ ബഹ്റൈനി ഔ അംലിയ ഹുക്ബാ. فلما بلغا مجمع بينهما نسيا حوتهما فاتخذ سبيله في البحر سربا. فلما جاوزا قال لفتاه آتنا غداءنا لقد لقينا من سفرنا هذا نصبا. قال أرأيت إذ أوينا إلى الصخرة فإني نسيت الحوت وما أنسانيه إلا الشيطان أن أذكره فاتخذ سبيله في البحر سبيله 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 അതിന്റെ മാർഗ്ഗമാണ്, അതിന്റെ വഴി. فاتخذ سبيله في البحر سبيله في البحر يا جبا. قال ذلك ما كنا نبغ ഫത്തഹദ സബീലഹു ഫിൽ ബഹരി അജബ. ഖാല ദാലിക മാ കുന്നാ നബ
ഫർത്തദ അല ആസാരിഹിമ കസസ ഫവജദ قال له موسى هل أتبعك على أن تعلمني مما علمت رشدا قال إنك لن تستطيع معي صبرا وكيف تصبر على ما لم تحط به خبرا قال ستجدني إن شاء الله صابرا ولا أعصي لك ولا أعصي لك أمرا قال فإن اتبعتني فلا تسألني عن شيء حتى أحدث لك منه ذكرا فانطلقا حتى إذا ركبا في السفينة خرقها قال أخرقتها لتغرق أهلها فانطلقا حتى إذا لقيا غلاما فقال له قال أقتلت نفسا زكية بغير نفس لقد جئت شيئا نكرا قال ألم أقل لك إنك لن تستطيع معي صبرا قال إن سألتك عن شيء بعدها فلا تصاحبني قد بلغت من لدني عذرا فانطلقا حتى إذا أتيا أهل قرية استطعما أهلها فأبوا أن يضيفوهما فوجدا فيها جدارا يريد أن ينقض فأقامه قامه قال لو شئت لاتخذت عليه أجرا قال هذا فراق بيني وبينك سأنبئك بتأويل ما لم تستطع عليه صبرا أما السفينة فكانت لمساكين يعملون في البحر فأردت أن أعيبها وكان وراءهم ملك يأخذ كل سفينة غصبا وأما الغلام فكان أبواه مؤمنين فخشينا أن يرهقهما طغيانا وكفرا فأردنا أن يبدلهما ربهما خيرا من زكاة وأقرب رحما وأما الجدار فكان لغلامين يتيمين في المدينة وكان أبوهما صالحا فأراد ربك أن يبلغا أشدهما ويستخرجا كنزهما رحمة من ربك وما فعلته عن أمري ذلك تأويل ما لم تستطيع عليه صبرا ذلك تأويل ما لم تستطع عليه صبرا عين عين لي دعام جي انا دا تجويد انو صدق ان لڑا ഇത് വിശദമായിട്ട് പറയണം. ഒന്ന് കഴിഞ്ഞ ക്ലാസ്സിൽ ശരിക്കും വിശദമായിട്ട് പറഞ്ഞ എന്താണ് ജസ്റ്റ് ഒന്ന് പറഞ്ഞു. وإذ قال موسى لفتاه لا أبرح حتى أبلغ مجمع البحرين أو أمضي حقبا. موسى عليه السلام തന്റെ ബ്രത്തിനോട് ഇവിടെയുള്ള ആളോട് പറഞ്ഞ സന്ദർഭം എന്ത്, ഞാൻ രണ്ട് കടലുകൾ കൂടിച്ചേരുന്നിടത്ത് എത്തുകയോ അല്ലെങ്കിൽ സുദീർഘമായ ഒരു കാലഘട്ടം മുഴുവൻ കടന്നു കഴിയുകയോ, ഹുക്കുബ് സുദീർഘമായ ഒരു കാലഘട്ടം കഴിയുന്നത് വരെ അങ്ങോട്ട് എത്തിച്ചോ.
എന്ത് ഈ യാത്ര തുടർന്നുകൊണ്ടേയിരിക്കും. ഫലം ആ ബലവ മജ്മഅ ബൈനിഹിമ, ആ സ്ഥലത്ത് ആ കടലുകൾ രണ്ടും കൂടിച്ചേർന്നിടത്ത് അവർ എത്തിച്ചേർന്നപ്പോൾ എന്ത് സംഭവിച്ചു? ഫത്തഖദ സബീലഹു ഫിൽ ബഹരി സറബ, അത് അങ്ങനെ അത് കടലിൽ ചാടി അത് പോയ മാർഗം ഒരു തുരങ്കം പോലെ ആക്തീർത്തു. കുട്ടിമാ ഇന്ന് വേണ്ട, ഇന്ന് വേണ്ടട്ടാ, നേരത്തെ ഇന്നത്തെ ഉണ്ട്, നാളെ ഇൻഷാല്ലാഹ് കാണിക്കും. അവര് രണ്ടുപേരും മത്സ്യത്തിലെ കാര്യങ്ങൾ മറന്നുപോയി. അത് അങ്ങനെ ആ പോയിന്റ് വിട്ട് കഴിഞ്ഞു, മത്സ്യമാണെങ്കിൽ നഷ്ടപ്പെട്ടു. അപ്പോ അവര് മൂസാ അലൈഹി ഇസ്ലാം ഇവിടെ ഉള്ളവരോട് പറഞ്ഞു എന്ത് അത്തിന വദാന, നമുക്ക് നമ്മുടെ ഭക്ഷണം കൊണ്ടുപോകും. ഈ യാത്ര കൊണ്ട് വളരെയധികം ക്ഷീണം മത്സ്യത്തിന്റെ കാര്യം അത് നമ്മൾ വിട്ടുപോയല്ലോ, എന്ത് അത് മറപ്പിച്ചത് ഷെയ്ത്താൻ അല്ലാതെ മറ്റാരും അല്ല. ആ റായിത്ത സുഹറത്തി, അത് ആ പാറമ്മൽ എന്നപ്പോ ആ പാറക്കല്ലിൽ നാം അഭയം പ്രാപിച്ച സന്ദർഭത്തിൽ ആ മത്സ്യത്തെ മറന്നു പോവുക തന്നെ ചെയ്തു. അങ്ങനെ അത് രക്ഷപ്പെട്ടു പോയത് വളരെ അത്ഭുതകരം എന്ന് ബഹറിലേക്ക് രക്ഷപ്പെട്ടു പോയി. പാലതാരിക്കമാക്കുന്ന ആ അതെ, അതാണ് നമ്മള് പിന്നെ ആലോചിച്ചു അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത് ആ പോയിന്റ് അല്ലെ. മനുഷ്യൻ നഷ്ടപ്പെടുമ്പോഴാണ് തിരിച്ചു നടക്കണത്. ഭർത്തത്താലിഹിമാക്കസ, അങ്ങനെ അവര് അവരുടെ കാലടിപ്പാടുകൾ നോക്കി തിരിച്ചു നടന്നു, തിരിച്ചു നടന്നു നടത്താം, തിരിച്ചു പോയി. അങ്ങനെ നമ്മുടെ ദാസന്മാരിൽ നിന്നുള്ള ഒരു ദാസനെ അവർ കണ്ടുമുട്ടി. നമ്മുടെ വക്കിൽ നിന്നുള്ള റഹ്മത്ത്, കാരുണ്യം അദ്ദേഹത്തിന് നാം നൽകിയിട്ടുണ്ട്. നമ്മുടെ വക്കിൽ നിന്ന് ലദുന്യായിട്ടുള്ള നാം അദ്ദേഹത്തിന് നൽകിയിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു അടിമയെ കണ്ടത്, ആ അടിമയുടെ പേര് പറഞ്ഞിട്ടില്ല. അത് ഖദർ എന്നാണെന്ന് ഇപ്പൊ സഹീഹ് ഹദീസിൽ നമ്മൾ കണ്ടു അല്ലെ, ബുഖാരിയിലുള്ള സഹീഹ് ഹദീസിൽ കണ്ടു. ഖാലഹു മൂസ, അപ്പൊ മൂസ അലൈഹിസ്സലാം അദ്ദേഹത്തോട് പറഞ്ഞു, ഖദർ അലൈഹിസ്സലാമിനോട് പറഞ്ഞു, താങ്കൾക്ക് പഠിപ്പിക്കപ്പെട്ട റുഷ്ദ് മാർഗദർശനത്തിന്റെ കാര്യങ്ങൾ എനിക്ക് പഠിപ്പിക്കപ്പെടുന്നതിന് വേണ്ടി, എനിക്ക് പഠിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് താങ്കളെ ഞാൻ പിന്തുടരട്ടെയോ, താങ്കളെ ഒരു ഗുരുവായിട്ട് ഞാൻ സ്വീകരിച്ച് താങ്കളെ പിന്നാലെ ഞാൻ വരട്ടെയോ എന്ന് ചോദിച്ചു. കാല ഇന്നക്കലെന്ത സ്തുതിയമായി സുബ്ര, എന്റെ കൂടെ സഹിക്കാൻ നിങ്ങൾക്കാവില്ല എന്ന് പറഞ്ഞു. എന്ത് ഇപ്പൊ തസ്ബുറു അലാമാലം തുഹത്ത് ബിഹുബ്ര, താങ്കൾക്ക് വർത്തമാനം വിവരം കിട്ടിയിട്ടില്ലാത്ത ഒരു വിഷയത്തിൽ താങ്കൾക്ക് എങ്ങനെ എന്നെ സഹായിക്കാൻ ക്ഷമിക്കാൻ കഴിയും? അപ്പൊ മൂസാ അലൈഹിസ്സലാം പറഞ്ഞു, എന്നെ താങ്കൾക്ക് സ്വാബിറായിട്ട് കാണാം. സ്വാബിർ എന്ന് പറഞ്ഞാല് ആ അതെ ക്ഷമയുള്ളവനായിട്ട് കാണാം. ഇൻഷാല്ലാന്ന് പറഞ്ഞു അല്ലെ, കാണാന്ന് വെറുതെ പറഞ്ഞല്ല, ഇൻഷാല്ലാന്ന് പറയണം. ഭാവിയിൽ കാര്യം ചെയ്യുമ്പോൾ ഇൻഷാല്ലാന്ന് പറഞ്ഞു. വലാ അസ്വീല കാമ്ര, താങ്കൾ ധിക്കരിച്ചൊന്നും ഞാൻ പ്രവർത്തിക്കില്ല എന്ന് പറഞ്ഞു. എന്നെ പിന്തുടരുകയാണെങ്കിൽ ഒരു കണ്ടീഷൻ, ഫലാ തസ്അൽനി അൻ ശൈ, ഒരു കാര്യത്തെ കുറിച്ച് എന്നോട് ചോദിക്കരുത്. ഹത്താ ഉഹദിസലക മിൻഹു ദിക്റ, ഞാൻ അക്കാര്യം പറഞ്ഞു തരുന്നത്. ഞാനൊരു കാര്യം ചെയ്യുമ്പോൾ അതിനെ കുറിച്ച് എന്നോട് ചോദ്യം ചെയ്യരുത്. എന്ത് എന്താണ് കണ്ടീഷൻ? ഞാൻ പറഞ്ഞു തരുന്നത് വരെ ചെയ്യരുത്. എന്താ അപ്പൊ മൂസാ അലൈഹിസ്സലാം എന്ത് ചെയ്തു? ആ കണ്ടീഷനൊക്കെ അംഗീകരിച്ചു. എന്നിട്ട് അങ്ങനെ അവർ രണ്ടുപേരും ഒരു കപ്പലിൽ യാത്ര ചെയ്യാം. ആ കപ്പലിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കെ അവർ ഈ ഖദർ അലൈഹി ഇസ്ലാം എന്ത് ചെയ്തു? ഈ കപ്പലിനെ ഓട്ടപ്പെടുത്തി. അപ്പൊ മൂസാ അലൈഹി ഇസ്ലാം ക്ഷമിക്കാൻ കഴിഞ്ഞു. ഇതിലുള്ള ആൾക്കാരെ മുക്കി മുങ്ങി ചാ മുങ്ങി മരിക്കാൻ വേണ്ടിയിട്ട് താങ്കൾ ഈ പിന്നെ കപ്പൽ ഓട്ടപ്പെടുത്തിയോ? താങ്കൾ ഒരു ഗൗരവമുള്ള കാര്യം തന്നെയാണ് ചെയ്തത്. അലമക്കൊല്ലൊക്കെ ഇന്നക്കലെന്താ സുബ്ര, ഞാൻ പറഞ്ഞില്ലേ താങ്കളോട് എന്റെ കൂടെ താങ്കൾക്ക് സഹിക്കാൻ പറ്റൂല, ക്ഷണിക്കാൻ പറ്റൂല ഞാൻ പറഞ്ഞില്ലേ നേരത്തെ. കാല അപ്പൊ മൂസാ അലൈഹി സ്വലാം എന്താണ്, ഞാൻ മറന്ന കാര്യത്തിൽ എന്നെ താങ്കൾ പിടികൂടരുതേ, എനിക്ക് ബുദ്ധിമുട്ടുള്ള കാര്യം താങ്കൾ എന്നെ ഏൽപ്പിക്കരുതേ എന്ന് പറഞ്ഞു, നിർബന്ധിക്കരുതേ എന്ന് പറഞ്ഞു. അങ്ങനെ അങ്ങനെ അവരെങ്ങനെ പോയി പോയി അവർ രണ്ടുപേരും പോയി.
അവരെ അങ്ങനെ ഒരു കുട്ടിയെ കണ്ടുമുട്ടി. ആ കുട്ടിയെ കണ്ടപ്പോ ആ കുട്ടിയെ കൊന്നു. ആര്? ഹദർ അലൈഹിസ്സലാം. ഖാല മൂസ അലൈഹിസ്സലാം ആ കത്തൽത നഫ്സ് സക്കിയത്തൻ ബിഗൈരി നഫ്സ്, ഒരു നഫ്സിന് വേണ്ടിയല്ലാതെ മറ്റൊരു നഫ്സിനെ കൊല്ലാൻ പറ്റില്ല, അതും ഈ കുട്ടിയെ. അപ്പോ ഒരു കുട്ടിയെ താങ്കൾ കൊന്നത് അത് ശരിയായില്ല. ലഖദ് ശൈഅൻ നുക്റ, താങ്കൾ നുക്ർ വെറുക്കപ്പെട്ട ഒരു സംഭവം ഒരു കാര്യമാണല്ലോ ചെയ്തത് എന്ന് പറഞ്ഞു. ഖാല അലമ കുല്ലക ഇന്നകലം ദസ്തത്വയാമൈ സുബ്ര, എന്റെ കൂടെ പൊറപ്പിക്കാൻ കഴിയില്ല, എന്റെ കൂടെ ശ്രമിക്കാൻ കഴിയില്ല, ഞാൻ ആദ്യമേ നിങ്ങളോട് പറഞ്ഞിട്ടില്ലേ എന്ന് പറഞ്ഞു. അങ്ങനെ എന്താണ്? ഖാല ഇൻ സഅലതുക അൻ ശൈഇൻ ബഅദഹ ഫലാ തുസാഹിബ്നി ഖദ് ബലഗത മിൻ ലദുനി ഉസ്റ. അപ്പൊ മൂസ അലൈഹിസ്സലാം പറഞ്ഞു രണ്ടാമത്തെ ചാൻസ് അത് അല്ലേ, രണ്ടിലും തോറ്റു. അപ്പൊ ഇനി താങ്കൾ പിന്നെ ഇവിടെ ഞാൻ എന്തെങ്കിലും ചോദിക്കുകയാണെങ്കിൽ എന്ത് സംഭവിക്കും, എന്ത് ചെയ്യാം താങ്കൾക്ക്? ആ പറഞ്ഞൂടാ, എന്നെ പറഞ്ഞോ. ഫലാ തുസാഹിബ്നി, ഉറക്കെ പറയണം, എന്നെ താങ്കൾ പിന്നെ കൂടെ കൂടണ്ട, എന്നെ പറഞ്ഞുവിട്ടാ മതി. അത് ഇത് എന്നെ താങ്കൾക്ക് ഒരു എക്സ്ക്യൂസ് ആയിട്ട് എന്നെ പറഞ്ഞിടാം. ഇനി ഞാൻ ഒന്നും ചോദിക്കില്ല എന്നുള്ളതാണ്. ഇനി എന്തെങ്കിലും ചോദിച്ചാൽ ഇനി എന്നെ പറഞ്ഞിടാം. അങ്ങനെ അവർ രണ്ടുപേരും ഇങ്ങനെ തുറക്കാ ആ പോയി, അവരിങ്ങനെ പോയി. എന്ത് ഹത്തായതാ അത്തയ, ഏതുവരെ എത്തി? അവരിങ്ങനെ എത്തിയപ്പോ അത്തയ്യ അഖില പറയത്തിൻ, ഒരു ഗ്രാമീണത്തിലെത്തി. അവർ ഗ്രാമീണരെ കണ്ടു. ഇഷ്ടത്തോമാ, അവരെന്ത് ചെയ്തു? എന്താ ചോദിച്ചത്? ആ ഭക്ഷണം ചോദിച്ചു. ഉറക്കെ പറയൂട്ടിയോ, ഇതൊന്നും പറയില്ലല്ലോ. പിന്നെ അഖിലഹ, അതിന്റെ അവരുടെ ആ ആളുകളോട്, ഗ്രാമീണരോട് ചോദിച്ചു. അപ്പൊ അബോ വൈ പോമാ, അപ്പൊ റിയാബത്തിനൊന്നും അവരൊന്നില്ല, സൽക്കാരത്തിനൊന്നും അവർ ഭക്ഷണമൊന്നും കൊടുത്തില്ല, അവര് വിസമ്മതിച്ചു, അവരെ സൽക്കരിക്കാൻ വിസമ്മതിച്ചു. അപ്പൊ വജദാ ഫി ഹാജിദാറൻ, അങ്ങനെ അവർ പോകുമ്പോ ഒരു എന്ത് കണ്ടു? ഒരു മതിൽ കണ്ടു. നേരത്തെ ഹദീസ് മജീദാർ പറഞ്ഞു അല്ലേ, മറാ മതിൽ. അപ്പൊ മതിൽ വരും. യുറീദു അൻ യൻഖള, അതിങ്ങനെ പൊളിയാറായി തകരാറായി നിൽക്കണം. അപ്പോ ഫഖാമ, അതെന്ത് ചെയ്തു? നേരെ നിർത്തി. ഇസ്തിഖാമത്ത്, നേരെ നിർത്തി. എന്ത്? ഖാല, അപ്പൊ മൂസാ അലൈഹി സ്സലാം പറഞ്ഞു ലൗ ശിഅത ലത്തഖത്ത അലൈഹി അജ്ര, അവരവർ നമ്മളെ സഹായിച്ചില്ല, ഭക്ഷണം ചോദിച്ചിട്ട് ഉത്തരയും അലഞ്ഞ് യാത്രയും ചെയ്ത് വന്നിട്ട് ഭക്ഷണം ചോദിച്ചിട്ട് കൊടുത്തു. എന്നിട്ട് അവരുടെ നാട്ടിലെ മതില് പൊളിഞ്ഞടന്നത് അത് നേരെയാക്കിയ പൈസയും വാങ്ങില്ല. അപ്പൊ എന്താ താങ്കൾ ഉദ്ദേശിച്ചിരുന്നെങ്കിൽ അവർ പൈസ വാങ്ങാമായിരുന്നല്ലോ, കൂലി വാങ്ങാമായിരുന്നല്ലോ. ഖാല ഹദാ ഫിറാഖു ബൈനിയോ ബൈനിക്ക്, ഞാനും താങ്കളും തമ്മിലുള്ള വേർപാട് ഇവിടെ എന്താ നമ്മൾ ഇടപാട് തീരുകയാണ്, നമുക്ക് വേർപിരിയാം. എന്ത്? ഉദമ്പിയൊക്കെ മാലം ദസ്തത്തി അലൈഹി സുബ്ര, താങ്കൾക്ക് എന്റെ കൂടെ ശ്രമിക്കാൻ പറ്റാത്ത ഈ കാര്യങ്ങളുണ്ടല്ലോ, ഈ മൂന്ന് കാര്യങ്ങൾ, ഈ മൂന്ന് കാര്യങ്ങളുടെയും തെവീല് വ്യാഖ്യാനം ഞാൻ പറഞ്ഞുതരാം. ഖാല ആദ്യം നടന്നതല്ലേ, കപ്പലിനെ എന്ത് ചെയ്തു? ഓട്ടയാക്കി, ദ്വാരമുണ്ടാക്കി അല്ലേ. അപ്പൊ ആ കപ്പൽ കേടാക്കിയില്ലേ? ആ കപ്പൽ ഉണ്ടായിരുന്നത് അത് ആർക്കുള്ള കപ്പലായിരുന്നു? മിസ്കീന്മാരായിട്ടുള്ള കടലിൽ ജോലി ചെയ്യുന്ന പാവപ്പെട്ട ആളുകളുടെ ഒരു കപ്പലായിരുന്നത്. അവര് അതുകൊണ്ട് ഉപജീവനം നടത്തിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. അതിന് ഒരു ഐബ് വരുത്താൻ ഞാൻ ഉദ്ദേശിച്ചു. ഐബ്, ഐബ്, വൈബ് അല്ല, ഐബ്. വൈബ് എന്ന് പറഞ്ഞാൽ അദൃശ്യമായിട്ടുള്ള, സാധാരണഗതിയിൽ അദൃശ്യമായിട്ടുള്ള കാര്യങ്ങൾ. അള്ളാഹു മാത്രമേ ഇന്നായിരുന്നു. ഇത് ഐബാണ്, ഐബത്തർ എന്നൊക്കെ പറയാം, ഐബത്തർ എന്നൊക്കെ പറയാം നമ്മൾ നാട്ടിൽ. ഇത് ഐബത്തർ ഒരു ആ മോശം. അപ്പം കപ്പൽ ഒരു കേടാക്കി, കപ്പൽ ഒരു ഐബാക്കി, ഒരു ന്യൂനത ഉള്ളതാക്കി. വക്കാന വറാഅഹും മലികുൻ യഅഖുദു കുല്ല സഫീനത്തിൻ ഗസ്ബ, എല്ലാ കപ്പലുകളെയും ബലമായിട്ട് പിടിച്ചെടുക്കുന്ന ഒരു രാജാവ് അവരുടെ പിറകെ വരുന്നുണ്ടായിരുന്നു. അപ്പൊ ആ പിന്നെ കപ്പൽ പിടിച്ചെടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അതിന് ഐബ് കാണുമ്പം കപ്പൽ ഒഴിവാക്കിയാൽ നിൽക്കോളൂ. അത് വേണ്ടി ഞാൻ ചെയ്തതാ, മനസ്സിലായില്ലേ? കുട്ടിയുണ്ടല്ലോ, കുട്ടിനെ കൊന്നു. അത് ആ കുട്ടിയുടെ മാതാപിതാക്കൾ ആരായിരുന്നു? വിശ്വാസികളായിരുന്നു. അപ്പൊ നമ്പയപ്പെട്ടു അയ്യൂർ നിർബന്ധിച്ച് ആ കുട്ടി ഭാവിയിൽ വലുതായി വരുമ്പോഴേ ഈ കുട്ടി മാതാപിതാക്കളെ തുകയാൻ അതിക്രമത്തിലേക്കും കുഫറിലേക്കും നയിക്കുമെന്ന് ഞാൻ ഭയപ്പെട്ടു. സാധാരണഗതിയിൽ ശരിയാത്തിന്റെ വിഷയത്തിൽ നമുക്ക് അംഗീകരിക്കാൻ പറ്റും, പക്ഷെ ശരിയത്തിന്റെ വിഷയത്തിൽ മനസ്സിലാക്കണമെന്നില്ല. അപ്പൊ അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം ചെയ്ത പിന്നീട് പറയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ബാഹിർ ആയിട്ടുള്ള ശരിയത്തിന്റെ വീക്ഷണ പ്രകാരം ഹരിഫികളായിട്ടുള്ള അള്ളാഹുവിന്റെ ആളുകൾ ചെയ്യുന്ന ചില കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും എന്ന് വിചാരിച്ചാൽ അവരെ കുറ്റം പറയാൻ പറ്റില്ല. നമ്മളതനുസരിച്ച് വിധിക്കാൻ പാടില്ല. ശരിയത്തിന്റെ പണ്ഡിതന്മാർ അതനുസരിച്ച് വിധിക്കൂല. അപ്പൊ പക്ഷെ ഇവിടെ സംഭവിച്ചതാണ് അള്ളാഹു കൽപ്പിച്ചിരിക്കുക, അത് പ്രകാരമാണ് ഇദ്ദേഹം ചെയ്തത്. അത് മൂസാ അലൈഹി ഇസ്ലാമിന് നബി ആയിട്ട് പോലും എന്തില്ല, മനസ്സിലായില്ല, മനസ്സിലായോ? അപ്പോ
ഇതിന്റെ പിന്നിലുള്ള രഹസ്യം എന്താണെന്ന് ഖളിൽ അലി ഇസ്ലാമിന് അറിയാം. കാരണം അള്ളാഹു മിൻ ലദുന്ന ഇൽമാണ് നേരത്തെ പറഞ്ഞു അല്ലേ, അത്തേനാഹു എന്ത് ഇത് ഹുക്കുമും ഇൽമും കൊടുത്തിട്ടുണ്ട്. അള്ളാഹു മിൻ ലദുന്ന ഇൽമാണ് ഇൽമ് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ പ്രത്യേക ജ്ഞാനം കൊടുത്ത ഒരു വ്യക്തിയാണ് ആര്, ഖളിൽ അലി ഇസ്ലാം നൽകപ്പെട്ട. അപ്പൊ ഈ കുട്ടി സാധാരണ ഗതിയിൽ ഇപ്പം ശരിയാത്തിൽ ഒരു കുട്ടിയെ ആ കുട്ടി ഭാവിയിൽ വളർന്നു വരുമ്പം പിന്നെ കുട്ടി മാതാപിതാക്കളെ വഴികേടിലാക്കുമെന്ന് വിചാരിച്ചിട്ട് കൊല്ലാൻ പാടില്ല. മനസ്സിലായി? ഏത് ശരിയാത്തിലാണ് പാടില്ല. പക്ഷെ ഇത് ഇവിടെ എന്താണ് അള്ളാഹുവിന് കൽപ്പന പ്രകാരം നടന്ന സംഭവങ്ങളാണ്. അങ്ങനെ കൂടുതൽ സംസ്കാര സമ്പന്നനും സംസ്കരണവും റുഹ്മും ഉള്ള ഒരു കുട്ടിയെ, കാരുണ്യമുള്ള ഒരു കുട്ടിയെ അവർക്ക് അള്ളാഹു പകരം നൽകണമെന്ന് നാം ആഗ്രഹിച്ചു എന്നുള്ള രൂപത്തിൽ. അമ്മൽ ജിദാരു ഫകാനലി ഗുലാമൈനി യതീമൈനി ഫിൽ മദീന, പട്ടണത്തിലെ അല്ലെങ്കിൽ ഗ്രാമത്തിലെ രണ്ട് അനാഥ മക്കൾക്കുള്ളതായിരുന്നു ഏത് ആ പിന്നെ അമ്മൽ ജിദാരു ആ നന്നാക്കിയ മതിലില്ലേ, കേടാ പോയി വീഴാറായിരുന്ന മതിലില്ലേ, ആ മതിലിന്റെ കാര്യമാട്ടെ. ഫകാനലി ഗുലാമൈനി യതീമൈനി ഫിൽ മദീനത്ത്, അത് ആ പട്ടണത്തിലെ പാവപ്പെട്ട എത്തിയമുകളായ രണ്ട് കുട്ടികൾക്കുള്ളതായിരുന്നു. ആ മതിലിന്റെ താഴെ ഒക്കാന തഹത്തവും കൻസുൽ ലഹുമാ, അവർക്കുള്ള കൻസ് ഉണ്ടായിരുന്നു. അതിനടി കൻസ് എന്ന് പറഞ്ഞാൽ ആ നിധി ഉണ്ടായിരുന്നു. എന്ത് ഒക്കാന അബൂഹുമാ സ്വാലിഹ, അവരുടെ മാതാ പിതാവ് എന്തായിരുന്നു, സ്വാലിഹായ ഒരാളായിരുന്നു, ഒരു നല്ല മനുഷ്യനായിരുന്നു. അപ്പൊ അറാദ റബ്ബുക, അപ്പൊ താങ്കളുടെ റബ്ബ് ഉദ്ദേശിച്ചു, ആ യബ്ലുഗാ അശുദ്ധഹുമാ, അവർ നല്ല പ്രായപൂർത്തിയാകുന്ന സമയത്ത്, വയസ്തഖ്രിജ കൻസുഹുമാ റഹ്മത്തം മിർ റബ്ബ്, താങ്കളുടെ റബ്ബിങ്കൽ നിന്നുള്ള ഒരു കാരുണ്യമായിട്ട് ഈ കൻസ് അവർക്ക് പുറപ്പെടുവിച്ചു കൊടുക്കാൻ, ഇപ്പോഴേ പുറത്തായ ആരെങ്കിലും എടുത്തുകൊണ്ടുവരും. അപ്പൊ ആ കുട്ടികൾ വളർന്നു വരുന്ന സമയത്ത് അത് പുറത്ത് ആയിട്ട് ആ കുട്ടികൾക്ക് അത് എത്തിച്ചു കൊടുക്കാനാണ് അള്ളാഹു ഉദ്ദേശിച്ചത്. ആ കുട്ടികൾക്ക് അത് പ്രാപ്യമാവുക എന്നുള്ളതാണ് അള്ളാഹു ഉദ്ദേശിച്ച കാര്യം. അപ്പൊ അതൊക്കെ അള്ളാഹുവിന്റെ കാരുണ്യ പ്രകാരം ചെയ്തതാണ്. ഞാൻ എന്റെ കൽപ്പന പ്രകാരം എന്റെ തീരുമാന പ്രകാരം അല്ല ചെയ്തത്. എന്താണ് താങ്കൾക്ക് എന്റെ കൂടെ ശ്രമിക്കാൻ പറ്റാതിരുന്ന കാര്യങ്ങളുടെ വ്യാഖ്യാനം ഇതാ. ഇനി നമ്മൾ തമ്മിലുള്ള ബന്ധം ഏർപ്പെടുത്തി ഇവിടെ പിരിയാന്ന് പറഞ്ഞു. അപ്പൊ ഈ മൂന്ന് കാര്യങ്ങളുടെ സിർറ് അതായിരുന്നു. അസ്സലാമു അലൈക്കും.